Hi all, Assalamu alaikum. Welcome back to my channel. ഇന്ന് റമദാൻ ഡേ 3 ഇഫ്താർ വ്ളോഗിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇതാ ആദ്യം ഞാൻ ഒരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്തെടുക്കലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതാ ഒരു 2 കപ്പ് പാലെടുത്തിരിക്കുക. അതിൻ്റെ ഒക്കെ തന്നെ 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ റോസ് മിൽക്ക് എസൻസ് ആണ് കേട്ടോ ഞാൻ ചേർക്കുന്ന. റോസ് മിൽക്ക് ഡ്രിങ്കാണ് ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ ഇതിൽ കുറേ ഫ്ലേവേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. പിസ്ത, ബദാം, റോസ് മിൽക്ക്, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മധുരം അനുസരിച്ച് ഷുഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഷുഗർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, കണ്ടൻസ് മിൽക്ക് ചേർക്കാം കേട്ടോ. അതും നല്ല ഫ്ലേവർ ആയിരിക്കും. എന്നിട്ടിതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആസ് യൂഷ്വൽ എപ്പോഴും ചേർക്കുന്ന പോലെ തന്നെ സബ്സ സീഡ്സും പിന്നെ ഈ ഒരു സംഭവം ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് അത്രയുള്ള സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 1 മണിക്കൂറെങ്കിലും നല്ലോണം തണുപ്പിച്ചെടുക്കുക. ഇതൊന്ന് റെഫ്രിജറേറ്ററിൽ മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. ഇന്ന് നല്ല ഈസി ആയിട്ടുള്ള ഫില്ലിംഗ് പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു ഫില്ലിംഗ് വെച്ചുകൊണ്ട് നമുക്ക് 3 വെറൈറ്റി സ്നാക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ ഞാൻ സ്പ്രിംഗ് റോൾ, പിന്നെ പൗച്ച് പോലെ ഒരു സംഭവവും, പിന്നെ നോർമലായിട്ടുള്ള ഒരു ചീസ് സാൻഡ്വിച്ചാണ് കേട്ടോ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഫില്ലിംഗ് ആവുകയാണെങ്കിൽ നമ്മളുടെ പണിയും എളുപ്പം തീരുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ വെജീസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തോനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ക്യാബേജും ക്യാരറ്റ്, പിന്നെ സവോല. ഇതിൽ ഏത് വെജീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനി ഇതൊന്ന് സൈഡാക്കി വയ്ക്കുക. ഇനിതാ പെട്ടെന്ന് ഫില്ലിംഗ് ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കലാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു പാൻ എടുത്തിരിക്കുക. എന്നിട്ട് ഇതിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ അല്ലെങ്കിൽ എന്താ പറയുക, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ സ്നാക്ക് ഐറ്റം ഒക്കെ ചെയ്യുന്ന സമയത്തിൽ വെളിച്ചെണ്ണ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ഫ്യൂഷനായിട്ടുള്ള സംഭവങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് റിഫൈൻഡ് ഓയിലാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി കിട്ടിയ ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജീസൊക്കെ അന്ന് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒക്കെ ഈ വെജീസിന് ആവശ്യമുള്ള സോൾട്ട് കൂടി ഈ സമയത്തിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെജീസൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നിട്ടിത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ലിഡ് വെച്ച് കവർ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 to 6 മിനിറ്റ്സ് വരെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ വെജീസൊക്കെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് കുക്കാക്കണ്ട. ഈ വെജീസിൻ്റെ ക്രഞ്ചിയൊക്കെ അതുപോലെ ഇരിക്കണം, എന്നാലേ ഒരു നല്ല ഫ്ലേവർ കിട്ടൂ. ഇനി കുറച്ച് മസാല ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവറായിട്ടുള്ള മസാല ഒന്നും ചേർക്കാറില്ല. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലിയും പിന്നെ 1 ടീസ്പൂൺ പെപ്പർ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. മെയിനായിട്ട് ഇങ്ങനെയുള്ള ഐറ്റത്തിനൊക്കെ പെപ്പർ പൗഡർ നല്ല ഫ്ലേവർ എൻഹാൻസായി കൊടുക്കും കേട്ടോ. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലാസിൻ്റെയൊക്കെ പച്ചമണം മാറി കിട്ടുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിൽ ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒക്കെ തന്നെ കുറച്ച് പെപ്പറും ഈ മുട്ടയ്ക്ക് ആവശ്യമുള്ള സോൾട്ട് കൂടി ചേർത്ത് കൊടുക്കുക. ഓൾറെഡി വെജീസിൽ സോൾട്ട് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ചെക്ക് ചെയ്തിട്ട് ചേർത്താൽ മതി.
എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എഗ്ഗിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ എടുക്കായിട്ടാ. ഇന്ന് ഞാൻ എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. നല്ല ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ഫ്ലേവറായിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മുന്നേ തന്നെ ഫ്രീസറിലിരുന്ന് സ്പ്രിംഗ് റോൾ ഷീറ്റൊക്കെ അന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഹോം മെയ്ഡ് ഷീറ്റാണ്. ഞാൻ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുത്തതാണ് കേട്ടോ റമദാനിൻ്റെ മുന്നേ. ഇനി ഇതൊന്ന് ഓരോന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ആദ്യം ഒരു ഷീറ്റ് എടുക്കുക. എന്നിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെച്ച് കൊടുക്കുക കേട്ടോ. ഓവറാക്കണ്ട, എന്നാൽ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ടിതാ ഇങ്ങനെ 2 സൈഡിലിരുന്ന് പതിയെ കൊണ്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് അറ്റത്തിൽ ഇങ്ങനെ മൈദ പേസ്റ്റ് കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നാൽ അതങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. ആദ്യത്തെ സ്പ്രിംഗ് റോൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളാണ്, എന്നാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് ഐറ്റം ആണ് കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ ബാക്കിയെല്ലാം കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുക. ഇനി ഇത് അടുത്ത സ്നാക്ക് ഐറ്റം പ്രിപ്പയർ ചെയ്തെടുക്കലാണ് കേട്ടോ. ഇത് ശരിക്കും നല്ല സിമ്പിളാണ്. സമോസ ലീഫ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഒരു 2 സമോസ ഷീറ്റ് എടുക്കുക. എന്നിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്ന രീതിക്ക് ഒന്ന് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. ഒരു പ്ലസ് ആയിട്ടുള്ള ഒരു സിമ്പിളിൽ. എന്നിട്ട് ഒരു സൈഡിലിരുന്ന് ഒരു ലീഫ് എടുത്ത് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൈദ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള സമോസ ഷീറ്റ് ഒന്നെടുത്ത് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുക. അതുപോലെ ബാക്കിയുള്ള പ്രോസസ്സും കൂടി റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇത് നല്ല കിഡിലനായിട്ടുള്ള സ്നാക്ക് ഐറ്റം പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ? ശരിക്കും മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ പേര് വെജ് പൗച്ച് അല്ലെങ്കിൽ വെജ് പാർസൽ ഏതായാലും വെക്കുക കേട്ടോ. ഇനി ഇതൊന്ന് സൈഡാക്കി വെക്കുക. ഇനി ഇത് ലാസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റം കൂടി പ്രിപ്പയർ ചെയ്തെടുക്കലാണ് കേട്ടോ. ശരിക്കും ഇത് നല്ല സിമ്പിൾ ആണെങ്കിലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. സാൻഡ്വിച്ച് ആണ് കേട്ടോ പ്രിപ്പയർ ചെയ്യുന്നത്. അതിന് ഒരു സാൻഡ്വിച്ച് ബ്രെഡ് എടുത്തിരിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിലിരുന്ന് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് കൂടി ഞാൻ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണൽ ആണ് കേട്ടോ. പക്ഷെ ചീസൊക്കെ ചേർക്കുമ്പോൾ നല്ല ഫ്ലേവറാണ് കേട്ടോ. എന്നിട്ട് ഇന്നൊരു ബ്രെഡ് സ്ലൈസ് കൂടി എടുത്ത് ഇങ്ങനെ ക്ലോസ് ആക്കി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. സംഭവം പ്രിപ്പയർ ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുക. പിന്നെ ഈ ഒരു സാൻഡ്വിച്ച് നല്ല ടേസ്റ്റും നല്ല ഫ്ലേവർഫുള്ളാണ് കേട്ടോ. കിഡ്സിനൊക്കെ എന്തായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും. എന്തായാലും മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്നാക്ക് ഐറ്റമും പ്രിപ്പയർ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു ഫില്ലിംഗ് കൊണ്ട് നമുക്ക് പല വെറൈറ്റി സ്നാക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഗസ്റ്റൊക്കെ വീട്ടിൽ വരുവാണെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പണിയും ഈസി ആയിട്ട് കഴിയും. എന്നാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം സാൻഡ്വിച്ചൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കലാണ് കേട്ടോ. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് സ്ലൈസസ് ഒക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഫ്ലെയിം നല്ലോണം ലോ ആക്കി വെക്കുക. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ബട്ടറിൽ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. എന്നാലേ നല്ല ഫ്ലേവർ കിട്ടൂ.
അപ്പോൾ ഇതാ ആദ്യത്തെ സ്നാക്കായിട്ടുള്ള ചീസ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നല്ല ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോഴത്തെ രണ്ടാമത്തെ ഐറ്റം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ് കേട്ടോ. ഇത് നമ്മളുടെ വെജ് പാഴ്സലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് ശരിക്കും ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്യാനുള്ള ആവശ്യമില്ല. ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് കോരി മാറ്റുക. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് റോൾ കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ സ്നാക്കും പ്രിപ്പയർ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു 10 to 15 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഇതൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഈസി പ്രോസസ്സാണ്. എന്നാൽ എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതാ സ്പ്രിംഗ് റോളും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ മാഷല്ല എല്ലാ ഐറ്റമും ഇഫ്താറിനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് മൂന്നാമത്തെ നോയമ്പിൻ്റെ ഇഫ്താറും നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. പിന്നെ എന്തായാലും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് കൂടി കൊടുക്കുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാലേ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. ഇൻഷാല്ലാ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് റെസിപ്പി അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് വ്ലോഗായിട്ട് അടുത്ത വീഡിയോയിൽ എല്ലാവരെയും കാണാം. ആൻറ്റിൽ ദെൻ ടേക്ക് കെയർ, ബൈ.